വിശേഷം ഒന്നും ആയില്ലേ? ഇനി ആ ചോദ്യം ഒഴിവാക്കാം. ലോകോത്തര വന്ധ്യതാ ചികിത്സ ഇനി ബ്ലിസ് ഫെർട്ടിലിറ്റി സെന്ററിൽ. മാട്രിമോണിയൽ സർവീസും റീചാർജ് സർവീസും ഒറ്റ ആപ്ലിക്കേഷനിൽ. ഡൗൺലോഡ് ആപ്പ് 91. കുഞ്ഞുങ്ങൾ ഇങ്ങനെ കുടുകുടാന്ന് ചിരിക്കുന്ന കാണുമ്പോ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവാറുണ്ടോ? എന്നതേ കണ്ടോ, അങ്ങനെ ഒരു ചിരിക്കുടുക്കെ ചിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞിന്റെ അമ്മൂമ്മ. കണ്ടില്ലേ, ട്രിക്കൊക്കെ വളരെ സിമ്പിളാണ്. ഒരു തെച്ചിപ്പൂ എടുത്ത് വായിൽ വെച്ച് അത് ഭയങ്കര ശക്തിയായിട്ട് പുറത്തോട്ട് ഉതിക്കളയുന്നത് പോലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. കുട്ടിയാണെങ്കിൽ ഇത് കണ്ട് കുടുകുടാന്ന് ചിരിക്കുവാണ്. അല്ലെങ്കിൽ ഈ കുഞ്ഞിപ്പിള്ളേരിങ്ങനെയൊക്കെയാണ്. അവർക്ക് ചെറിയ കാര്യങ്ങളൊക്കെ എളുപ്പം ആസ്വദിക്കാനും ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും. അവർക്ക് സന്തോഷം വന്നാൽ അതിന് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അവരിങ്ങനെ കുടുകുടാന്ന് ചിരിച്ചോണ്ടിരിക്കും. അത് മാത്രല്ല, കുഞ്ഞുങ്ങളെ നന്നായി ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്. അവരിങ്ങനെ അവരുടെ കളിപ്പാട്ടം എടുത്തും ചുമ്മാ പാട്ടും പാടി തൊടിയിലെ ചെടികളൊക്കെ ഇങ്ങനെ തൊട്ട് നടന്നും ചിലപ്പോ ഫ്ലോറിലെ ടെയിലുകളുടെ നമ്പർ എണ്ണിയിട്ടൊക്കെ ചുമ്മാ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതായത് അവര് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവര് ഭയങ്കര ഹാപ്പിയാണ്. ഈ കുഞ്ഞായിരുന്ന നമ്മൾ വളർന്ന് വലിയ ആൾക്കാരൊക്കെ ആയിട്ട് മാറുമ്പോ ഇതൊക്കെ മറന്ന് പോകലാണ് പതിവ്. നമ്മുടെ ഉള്ളിലെ ഇതുപോലെ സന്തോഷവാനായ ഉല്ലാസവാനായ കുട്ടിയെ നമ്മൾ എവിടെയെങ്കിലും ഉപേക്ഷിക്കും. എന്നിട്ട് ഒരു കുന്ന് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എടുത്ത് തലയിൽ വെച്ച് ജീവിതഭാരങ്ങളും അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിട്ടുള്ള ചിന്താഭാരങ്ങളും പിന്നെ ആലസ്യങ്ങളൊക്കെ ഇങ്ങനെ തലയിലിട്ട് റിപ്പീറ്റ് അടിച്ച് കളിച്ച് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനും സന്തോഷിക്കാനൊക്കെ മറന്നുപോകും. അപ്പോഴേ അങ്ങനെയുള്ള നിമിഷങ്ങളൊക്കെ വരുമ്പോ ഷൽന അഭിലാഷ് എന്ന യുവതി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച തന്റെ വാവയുടെയും അമ്മയുടെയും ഒക്കെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓർക്കണം. എന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞിനെ ഉണർത്തണം. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. എന്നിട്ട് ഈ ചിരിക്കുടുക്കയെ പോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കണം, അത്രേ വേണ്ടൂ. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ജീവിതം ആർക്കെങ്കിലും ഉണ്ടോ ഭായി? ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ഉണ്ടായിരിക്കും, അതൊക്കെ നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം. പക്ഷേ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടുപിടിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. സുഭിക്ഷ തന്ന ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് ഇവനെ ഞാൻ ഈ കയ്യിലെടുക്കാം, ഇല്ലെങ്കിൽ ഇവനെ ഒന്ന് ഫേസ് ചെയ്യാം എന്നൊക്കെ ഒരു വിചാരത്തിലേക്ക് എത്തിയത്. സുഭിക്ഷ ശരിക്കും ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ളൊരു വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കൂടെ ഒരു കുഞ്ഞനുണ്ട്. കുഞ്ഞിൻ്റെ പേരെന്താ സുഭിക്ഷ? ബോ. ദേ വന്ന് ആള് വന്നു. ദേ ഇതാണ് ബോ കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ബോ ഇങ്ങനെ ഈ സുഭിക്ഷയുടെ പുറകിൽ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വരിഞ്ഞു കിടക്കും. ഇത് എക്സോട്ടിക് പെറ്റ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽ വരുന്നതാണ്. അപ്പൊ പുറത്തുനിന്നുള്ള ജീവികളാണ്. ഇയാളിപ്പോ ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്നാണ് ഇയാൾ പറയണേ. ഓ, ആഫ്രിക്കൻ എന്ന് പറഞ്ഞതാണ് വലിയ പുള്ളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് വളർത്താനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. ഇപ്പൊ ഇതിപ്പോ നമ്മള് ഇവിടെ വല്ല ഇപ്പൊ കണ്ടാൽ തോന്നും നമ്മുടെ കാട്ടിൽ നിന്ന് ഇവിടുന്നൊക്കെ പിടിച്ചുകൊണ്ടെന്ന് വിചാരിക്കും. പക്ഷെ സംഭവം ആളിവിടെയുള്ള അല്ല, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഒരു ജീവിയെ കിട്ടുമ്പോ ഇപ്പൊ ഒരു റോട്ടിനെയാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ പോലും നമ്മൾ വളർത്തുന്ന ഒരു സ്റ്റൈൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവരെ പറ്റി ബേസിക് എന്താന്നുള്ള പഠിക്കുമല്ലോ. ആ പഠനത്തിൽ തന്നെ നമ്മുടെ അനുഭവത്തിൽ നിന്നും പഠനത്തിൽ നിന്നും നമുക്ക് മനസ്സിലായത് അത്രയും പാവായിട്ടുള്ള എന്നാൽ കെയർ ചെയ്യേണ്ട ടൈപ്പ് ചില സമയമുണ്ട്. ഇപ്പൊ ഇയാള് വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവർ ആ സമയത്ത് അതായത് എരേനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു മനോഭാവത്തിലായിരിക്കും നിൽക്കുക. അതിനിടയിൽ കൂടെ നമ്മുടെ കൈയൊക്കെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കളി മാറും. വിശേഷം ഒന്നും ആയില്ലേ? ഇനി ആ ചോദ്യം ഒഴിവാക്കാം. ലോകോത്തര വന്ധ്യതാ ചികിത്സ ഇനി ബ്ലിസ് ഫെർട്ടിലിറ്റി സെന്ററിൽ. മാട്രിമോണിയൽ സർവീസും റീചാർജ് സർവീസും ഒറ്റ ആപ്ലിക്കേഷനിൽ. ഡൗൺലോഡ് ആപ്പ് 91.